ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുമയും കഫക്കെട്ടൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെമഡിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫം, അതുപോലെ ചുമയൊക്കെ വന്നിട്ട് നമ്മുടെ ശബ്ദം പോവുക, അപ്പോൾ ഇതൊക്കെ തിരിച്ചു കിട്ടാനും നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും ഈ ഒരു കഫക്കെട്ടും ചുമയൊക്കെ വരുന്ന ടൈമിൽ. അപ്പോൾ അതൊക്കെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു റെമഡി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്താൽ മതിയിട്ട് നമുക്ക് ചവച്ച് കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ മതി. ഇനി നമുക്കിതിലോട്ടൊരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ആകെ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർക്കാനുള്ളൂ. തേനാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ചെറുതേനാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ചെറുതേൻ കിട്ടുകയാണെങ്കിൽ ചെറുതേൻ തന്നെ ചേർത്തോളൂ. ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതി, 1 അല്ലെങ്കിൽ 2 ടീസ്പൂണൊക്കെ ചേർത്താൽ മതി മധുരത്തിന് ആവശ്യത്തിനുള്ളത്. പിന്നെ ഇനി ചെറുതേൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, സാധാ തേൻ ചേർത്താലും മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസത്തിൽ 2 തവണയായിട്ടാണ് കഴിക്കേണ്ടത്. രാവിലെ 1 സ്പൂൺ, അതുപോലെ രാത്രി 1 സ്പൂൺ, അങ്ങനെ കഴിച്ചാൽ മതി. ശരിക്കും നല്ലൊരു റെമഡിയാണ് കേട്ടോ. ഇത് കഴിച്ചാൽ നമുക്ക് നമ്മുടെ ആ നെഞ്ചിലിങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു കഫൊക്കെ ഇളകി പോരുന്നത് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ തൊണ്ടടപ്പും നമുക്ക് നമ്മുടെ ശബ്ദം പോകുന്നതൊക്കെ തിരിച്ചു കിട്ടാനും ഒക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും 100% റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.